ഹായ് നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വിനീഷ് രോഹിണി. 2017 ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു ക്രിപ്റ്റോ എക്സ്ചേഞ്ച് അവരുടെ നേറ്റീവ് ടോക്കൺ ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഫ്രീ ആയിട്ട് എയർ ഡ്രോപ്പ് അവർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോ വ്യക്തികൾക്കും 500 വരെയുള്ള ടോക്കൺ സൗജന്യമായിട്ട് ലഭിക്കും. അപ്പോൾ ഒരു ടോക്കൻ്റെ റേറ്റ് എന്ന് പറഞ്ഞ് 10 രൂപയാണ് അവരുടെ ലിസ്റ്റിംഗ് പ്രൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം 5000 രൂപയോളം വർത്തായിട്ടുള്ള ടോക്കനുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ ലഭിക്കാൻ പോകുന്നത്. സോ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ യഥേഷ്ടം നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഞാൻ ഒരു ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന എക്സ്ചേഞ്ചിൻ്റെ വെബ്സൈറ്റിലേക്ക്, ഡാഷ്ബോർഡിലേക്കാണ് നിങ്ങൾ എത്താൻ സാധിക്കുന്നത്. ഇവർക്ക് ആൻഡ്രോയിഡ് അപ്ലിക്കേഷനുണ്ട്, iOS അപ്ലിക്കേഷനുണ്ട്, ഡെസ്ക്ടോപ്പ് പ്ലാറ്റ്ഫോമുണ്ട്, അതായത് വെബ് പ്ലാറ്റ്ഫോം കൂടിയുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് വെബ് പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു എക്സ്ചേഞ്ചിൻ്റെ പേര് ഫ്ലിപ്പേ എന്നാണ്. അപ്പോൾ ഫ്ലിപ്പേയുടെ ഇൻ്റർഫേസ് വളരെ ഈസി ആയിട്ടുള്ള ഒരു ഇൻ്റർഫേസാണ്. നിങ്ങൾക്ക് KYC കംപ്ലീറ്റ് ചെയ്ത ഉടൻ തന്നെ ഇവിടെ മോർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബട്ടണുണ്ട്. നിങ്ങൾ വെബ്സൈറ്റ് വഴി വരിക. ആൻഡ്രോയിഡ് iOS അപ്ലിക്കേഷനകത്ത് ഈ ഒരു ഫംഗ്ഷൻ ഇല്ല. ജസ്റ്റ് നിങ്ങളുടെ മൊബൈലിനകത്ത് ക്രോം ബ്രൗസറിനകത്ത് കയറിയിട്ട് KYC ചെയ്തതിന് ശേഷം, ഓക്കെ, ക്രോം ബ്രൗസറിനകത്ത് കയറിയിട്ട് ഈ ഒരു ഫ്ലിപ്പേ അക്കൗണ്ട് ലോഗിൻ ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മോർ എന്ന് പറഞ്ഞിട്ടുള്ള മെനു ഉണ്ട്. ആ മോർ എന്ന മെനുവിൽ വന്നിട്ട് റിവാർഡ്സിൽ വരിക. റിവാർഡ്സിൽ വരുമ്പോൾ ഇവിടെ ഒരു സ്ക്രാച്ച് കാർഡ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ജസ്റ്റ് ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാം നിങ്ങൾക്കൊരു ടോക്കൺ ലഭിച്ചിട്ടുള്ളത്. എനിക്ക് 258 FLT ടോക്കണാണ് ലഭിച്ചിട്ടുള്ളത്. FLT ടോക്കൺ എന്നാണ് ഇവരുടെ നേറ്റീവ് ടോക്കൻ്റെ പേര്. ഈ ഒരു ടോക്കന് 10 രൂപയാണ് ഒരു ടോക്കൻ്റെ ഒരു വാല്യൂ അവർ നിശ്ചയിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നോക്കാം. അതായത് എല്ലാ കോയിനുകളും ഇതിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞ ഷിപ്പൈനു ഉണ്ട്, TRX ഉണ്ട്, ഡോജ് ഉണ്ട്, BTC ഉണ്ട്, ഇങ്ങനെയുള്ള എല്ലാ കോയിനുകളും ഇതിനകത്ത് ഏകദേശം നമുക്ക് ആവശ്യമുള്ള എല്ലാ കോയിനുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ആ ഇതിനകത്ത് കയറിയിട്ട് നിങ്ങൾ കോയിനുകൾ ബൈ ചെയ്യണമെന്നോ കോയിനുകൾ സെല് ചെയ്യണമെന്നോ ഇങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. ജസ്റ്റ് KYC കംപ്ലീറ്റ് ചെയ്യുക, നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ടോക്കൺ സ്വന്തമാക്കി വെക്കുക. ഫ്രീ എയർ ഡ്രോപ്പാണ്. ഒരുപാട് എയർ ഡ്രോപ്പുകൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്, വീഡിയോ ചെയ്യുന്നുണ്ട്. നമ്മുടെ സുഹൃത്തുക്കൾ സ്ഥിരമായി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങളെ കൂടുതൽ കൂടുതൽ എയർ ഡ്രോപ്പുകൾ ചെയ്യാൻ വേണ്ടിയിട്ട്. സൗജന്യമായിട്ട് പലപ്പോഴും പല എക്സ്ചേഞ്ചുകൾ കൊടുത്ത കോയിനുകൾക്ക് അടിച്ച് കയറിയിട്ടുണ്ട്. ഷിബായിനുമൊക്കെ ഇനീഷ്യലി ഒരുപാട് എക്സ്ചേഞ്ചുകൾ ഫ്രീ ആയിട്ട് എയർ ഡ്രോപ്പുകളൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ കൊടുക്കുന്ന എയർ ഡ്രോപ്പുകൾ പിന്നീട് വലിയ രീതിയിലുള്ളൊരു ബൂമിംഗ് ഉണ്ടാവും. സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്ന ഒരുപാട് എക്സ്പേർട്സ് ആണ് ഈ ഒരു ക്രിപ്റ്റോ മേഖലയിലേക്കും കൂടി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു വലിയ രീതിയിലുള്ള ബൂമിങ്ങിന് സാധ്യതയുണ്ട്. സോ ഇത്തരത്തിലുള്ള എയർ ഡ്രോപ്പുകളൊക്കെ മാക്സിമം സ്വന്തമാക്കി വെക്കുക. വേറെ പ്രത്യേകിച്ച് കാശോ ചിലവോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അത് ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അത് KYC കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ജസ്റ്റ് ഇവിടെ സെറ്റിങ്സിൽ പോയിട്ട് നിങ്ങളുടെ പ്രൊഫൈലിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇനി ഇതിനകത്ത് നിങ്ങൾക്കിപ്പോൾ കോയിനുകൾ വാങ്ങിക്കാനോ ഇങ്ങനെയുള്ള കാര്യം വളരെ ഈസിയാണ്. ജസ്റ്റ് ഇവിടെ നിങ്ങളുടെ വാലറ്റിനകത്ത് പോവുക, ഇവിടെ INR ഡെപ്പോസിറ്റ് ചെയ്യുക. ഞാൻ ജസ്റ്റ് ഇതിനകത്ത് ഡെപ്പോസിറ്റ് ചെയ്ത് നോക്കിയിട്ടോ, ഇവിടെ എൻ്റെ ഫ്ലിപ്പേ ടോക്കൺ കാണാം, 258 എണ്ണം. അതുപോലെ ജസ്റ്റ് ഷിബായിന് കുറച്ചെണ്ണം വാങ്ങിച്ചു വെച്ചു, അതുപോലെ തന്നെ എത്തേറിയും കുറച്ച് വാങ്ങിച്ചു. അതുപോലെ തന്നെ ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ മാർക്കറ്റ് കാണാൻ പറ്റും. INR USD നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ റഫറൽ പ്രോഗ്രാം ഉണ്ട്. നിങ്ങൾക്ക് വേണേൽ നിങ്ങളുടെ ഫ്രണ്ട്സിനെയൊക്കെ ജസ്റ്റ് ഒന്ന് റഫർ ചെയ്യാം. ഇവിടെ നിങ്ങളുടെ റഫർ ലിങ്ക് കിട്ടും. ഈ റഫർ ലിങ്ക് നിങ്ങൾ എന്തെയ്യാ, കോപ്പി ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളെയൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ ഷെയർ ചെയ്യുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് റഫർ ഫ്രണ്ട് ആൻഡ് ഏൺ ക്രിപ്റ്റോ ഏൺ 50% കമ്മീഷൻ എവറി ടൈം ഓഫ് യുവർ ഫ്രണ്ട്സ് ട്രേഡ്. നിങ്ങളുടെ ഫ്രണ്ട്സ് ട്രേഡ് ചെയ്യുമ്പോൾ 50% നിങ്ങൾക്ക് ബെനഫിറ്റ് കൂടി നിങ്ങൾക്ക് ഈ ഒരു എക്സ്ചേഞ്ചിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു മെനു ഉണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ട്രേഡ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ കയ്യിലുള്ള ഫണ്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം, എന്നിട്ട് നിങ്ങൾക്ക് ബൈ ചെയ്യാം, അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്രിപ്റ്റോ സെല് ചെയ്യാം. ഇങ്ങനെയുള്ള എല്ലാ പരിപാടികളും ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ഫ്ലിപ്പേക്കകത്ത് ഫണ്ട് എങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യാം എന്നതിനെ കുറിച്ച് ജസ്റ്റ് നോക്കാം. ഇവിടെ നമ്മൾ ഡെപ്പോസിറ്റ് INR അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് 2 മെത്തേഡ് കാണിക്കും. ഒന്നാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾക്ക് UPI വഴി ചെയ്യാൻ പറ്റും. പക്ഷേ ഞാൻ UPI വഴി ഉപയോഗിക്കുന്നില്ല. ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഇത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇവിടെ നമ്മുടെ പേരിൽ ഒരു ബാങ്ക് അക്കൗണ്ട് ഇവർ ഓപ്പൺ ചെയ്യുകയാണ്.
യെസ് ബാങ്കിനകത്ത് നമ്മുടെ പേരിൽ ഒരു കറണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യും. നമ്മുടെ പേര്, അക്കൗണ്ട് നമ്പർ, അതുപോലെ തന്നെ IFSC കോഡ്, അക്കൗണ്ട് ടൈപ്പ്, ഇത്രയും കാര്യങ്ങൾ വെക്കും. എന്നിട്ട് നമ്മുടെ നിലവിലുള്ള ബാങ്ക് അക്കൗണ്ടിൽ നിന്നും, നമ്മൾ ഏത് ബാങ്ക് അക്കൗണ്ടാണ് ഇതിനകത്ത് ആഡ് ചെയ്ത്, ആ ഒരു ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഈ അവർ ഓപ്പൺ ചെയ്തതെന്ന് നമ്മുടെ ബാങ്ക് അക്കൗണ്ട്, നമുക്കൊരു ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് തന്നിട്ടുണ്ടാവും, ആ ഒരു ബാങ്ക് അക്കൗണ്ടിലേക്ക്, യെസ് ബാങ്ക് അക്കൗണ്ടിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഫണ്ട് ഡെപ്പോസിറ്റ് ചെയ്യുക. ഡെപ്പോസിറ്റ് ചെയ്യുന്ന മുറയ്ക്ക് ഓട്ടോമാറ്റിക്കലി എന്താവും, നമ്മുടെ ഈ ഒരു വാലറ്റിലേക്ക് വന്നിട്ട് ഫണ്ട് കയറും. വേറെ ഒന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് ഇവിടെ വന്നിട്ട് മെനുവിനകത്ത് വന്നിട്ട് ഒന്നും ചെയ്യേണ്ട, ജസ്റ്റ് നമ്മുടെ ആ അക്കൗണ്ടിലേക്ക് ഫണ്ട് അയക്കുന്നതിന് അനുസരിച്ചിട്ട് ഇവിടെ വന്നിട്ട് കയറും. അപ്പോൾ ആ ഒരു നമ്മുടെ അക്കൗണ്ടും ഇവരുടെ ഈ ഒരു ഫ്ലിപ്പേ പിന്നെ ഗേറ്റ് വേയും തമ്മിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണക്ട് ചെയ്തുകൊണ്ട് തന്നെ അവിടെ ഫണ്ട് വരുന്ന മുറയ്ക്ക് ഓട്ടോമാറ്റിക്ക് ഇവിടെ നമ്മുടെ വാലറ്റിൽ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും. വളരെ ഈസിയാണ്. പ്രത്യേകിച്ച് നമ്മൾ മൊബിക്വിക്ക് അപ്ലിക്കേഷനോ അതൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഇതിനകത്ത് UPI വഴിയുള്ള ഡെപ്പോസിറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഒന്നാമതായിട്ട് UPI കാണാം, നമ്മുടെ UPI ID കൊടുക്കുക, എന്നിട്ട് നമ്മൾക്ക് എന്ത് ചെയ്യുക, ഫണ്ട് ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഇതാണ് എൻ്റെ UPI ID, എൻ്റെ മൊബൈലിന് എൻ്റെ ICICI ബാങ്കിൻ്റെ UPI ID ആണ്. ഞാൻ ഇവിടെ ഫണ്ട് കൊടുത്തു കഴിഞ്ഞാൽ UPI ലേക്ക് മെസ്സേജ് വരും. പക്ഷേ അതിനേക്കാളും കുറച്ചുകൂടി കംഫർട്ടായിട്ട് എനിക്ക് തോന്നിയത് ഈ ഒരു എന്താ പറയുക, നമ്മുടെ ബാങ്ക് അക്കൗണ്ടാണ് അവർ തരുന്ന, നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നമ്മൾ ഫണ്ട് ലോഡ് ചെയ്താൽ മതി. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് ഫണ്ട് ആഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വിഡ്രോ ഫണ്ട് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ INR വിഡ്രോവൽ, സ്റ്റാൻഡേർഡ് വിഡ്രോവൽ, INR വിഡ്രോവൽ എന്ന് പറഞ്ഞ് ബട്ടൺ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ എത്രയാണ് എമൗണ്ട് നിങ്ങൾക്ക് വേണ്ടത് ആയ ഒരു എമൗണ്ട് അടിക്കുക. ഞാനിപ്പോൾ ഇവിടെ വിഡ്രോവൽ എമൗണ്ട് ഒരു 210 രൂപ ഞാൻ അടിക്കുകയാണ്. സെൻഡ് കോഡ് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിലേക്ക് ഒരു OTP വരും. ആ ഒരു OTP നമ്മളവിടെ എൻറ്റർ ചെയ്ത് നമ്മൾ കൊടുക്കണം. ഓക്കെ, OTP എൻറ്റർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ വിഡ്രോവൽ ബട്ടൺ ഞാൻ ക്ലിക്ക് ചെയ്തു. വിഡ്രോവൽ ഇനീഷ്യേറ്റഡായി. കുറച്ച് സമയത്തിനുള്ളിൽ നമുക്കവിടെ ഫണ്ട് നമുക്ക് എന്തായാലും വരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ട്രാൻസാക്ഷൻ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കാണാം, പെൻഡിങ് എന്ന് പറഞ്ഞ് കാണാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇത് കംപ്ലീറ്റ് ആകുന്ന സമയത്ത് നമുക്ക് ഈ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഇവിടെ ഓർഡർ ID കാര്യങ്ങളൊക്കെ ഉണ്ട്. 10 രൂപയാണ് ഇതിൻ്റെ ചാർജ്. 210 രൂപ വിഡ്രോ ചെയ്താൽ 200 രൂപ നമ്മുടെ വാലറ്റിലേക്ക് നമുക്ക് കിട്ടും. കണ്ടാ, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഫ്ലിപ്പേയിൽ ഫണ്ട് ലോഡ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഫണ്ട് വിഡ്രോ ചെയ്യുന്ന കാര്യങ്ങൾ. ഇനി നമുക്ക് മാർക്കറ്റ് എന്ന് പറഞ്ഞ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ, ഇവിടെ നിങ്ങൾക്ക് ഒരു കാര്യം കാണാൻ പറ്റും. ഒരു 2 അക്കൗണ്ട് കാണാൻ പറ്റും. ഇത് ലൈവ് മാർക്കറ്റാണ്. ഈ ഒരു ലൈവ് മാർക്കറ്റ് നമുക്ക് ക്രിപ്റ്റോ ഇപ്പോൾ കണ്ട 22 രൂപയുണ്ട്. ഈ 22 രൂപ വെച്ച് നമുക്ക് ക്രിപ്റ്റോ വാങ്ങിക്കാനും വിൽക്കാനും ഒക്കെ നമുക്ക് സാധിക്കും. ഇതുകൊണ്ടൊന്നും പറ്റില്ല, നമ്മുടെ വാലറ്റിൽ എത്ര എമൗണ്ട് ഉണ്ടോ ആ എമൗണ്ട് ഉപയോഗിച്ച് നമുക്ക് വാങ്ങിക്കാം. അതുപോലെ തന്നെ തൊട്ട് താഴെ നിങ്ങൾക്കൊരു പ്രാക്ടീസ് അക്കൗണ്ട് കാണാൻ പറ്റും. നേരത്തെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ള കോയിൻ DCX OCRX ഒന്നും ഇല്ലാത്തൊരു പ്രത്യേകതയാണിത്. നമുക്ക് ഇപ്പോൾ ക്രിപ്റ്റോ ട്രേഡ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ക്രിപ്റ്റോ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അത്തരത്തിലുള്ള ആൾക്കാർക്ക് ക്രിപ്റ്റോകൾ വാങ്ങിച്ച് ജസ്റ്റ് ഒന്ന് ട്രേഡിംഗ് പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്രാക്ടീസ് അക്കൗണ്ട് കൂടി ഇവർ സംവിധാനം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ മറ്റുള്ള എക്സ്ചേഞ്ചുകളിൽ നിന്നുള്ള ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പ്രാക്ടീസ് അക്കൗണ്ട് ഉണ്ട്. അതുപോലെ തന്നെ മിനിമം 100 രൂപയ്ക്ക് നമുക്ക് ബൈ ചെയ്യാം, ആ ഫണ്ട് ആഡ് ചെയ്യാം, 100 രൂപ നമുക്ക് വിഡ്രോ ചെയ്യാം. പക്ഷേ അവിടുത്തെ ഒരു പ്രശ്നം 10 രൂപ ചാർജ് ഉണ്ട് എന്നതാണ്. എന്തായാലും എനിക്ക് ഈ ഒരു എക്സ്ചേഞ്ച് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇതിനകത്ത് ട്രേഡ് ചെയ്യാനോ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും അല്ല വന്നത്, ഇവരുടെ സ്വന്തമായിട്ടുള്ള നേറ്റീവ് ടോക്കനായ FLT ടോക്കൺ സ്വന്തമാക്കാനാണ് വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും ഈ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് സൈനപ്പ് ചെയ്യുക, KYC ചെയ്യുക, FLT ടോക്കൺ സ്വന്തമാക്കുക, എന്നിട്ട് നിങ്ങൾ കാത്തിരിക്കുക. ഇതിൻ്റെ ലിസ്റ്റിംഗ് സമയത്ത് ഒരു നല്ലൊരു പ്രൈസ് ഹൈക്ക് ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ബെനഫിറ്റ് തന്നെ ഉണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷ എന്തായാലും ഉണ്ട്. സോ ഇതുപോലെയുള്ള ഒരുപാട് എയർഡ്രോപ്പുകളുടെ വിശേഷങ്ങളാണ് വരും ദിവസങ്ങളിലെ വീഡിയോകൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളെയും ഷെയർ ചെയ്ത് അവരെ കൂടി വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി പ്രാപ്തരാക്കുക. വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, മറ്റുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. മറ്റൊരു മികച്ച വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. ഇറ്റ്സ് മൈ വിനീഷ് ടോണി സൈനിങ് ഓഫ്. ബൈ ബൈ.